ഹലോ ഗീസ്, അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിൽ ഡ്രോപ്പ് ഷിപ്പിങ്ങും കാര്യങ്ങളൊന്നുമല്ല, അതുപോലെ തന്നെ റീസെയിലും കാര്യങ്ങളൊന്നുമല്ല, ഷോപ്പും വേണ്ട, ഡ്രസ്സും ഒന്നും വേണ്ട. നിങ്ങൾ കൈകൊണ്ട് പോലും സാധനങ്ങൾ തൊടാതെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രൂപത്തിൽ തന്നെ മണി ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ജസ്റ്റ് നിങ്ങളുടെ മനസ്സിലൊരു ടീഷർട്ട് ഉണ്ടാവും. ആ ടീഷർട്ട് നിങ്ങൾ തന്നെ ഒരു ക്രിയേറ്റ് ചെയ്യാം. ജെമിനി ആപ്പ് യൂസ് ചെയ്തിട്ട് ഒരു ലോഗോ അല്ലെങ്കിൽ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒരു ടീഷർട്ട് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് അത് സെയിൽ ചെയ്യുക. സെയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ജസ്റ്റ് ആ ആപ്പിൽ തന്നെ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ, പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്യും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി ടീഷർട്ടും കാര്യങ്ങളും. അപ്പോൾ ഈ സെയിൽസ് കൂട്ടാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഇടാം, സെയിം പ്രൊഡക്റ്റും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഒരു കോഴ്സായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ അത് കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തെടുക്കണം. ബൈ.